പ്രഭു പ്രസാദ് ചാനലിലേക്ക് എല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്വാഗതം, സ്വാഗതം, സുസ്വാഗതം. ഇന്ന് നമുക്ക് റിബൺ മുറുക്ക് ഉണ്ടാക്കാം. റിബൺ മുറുക്ക് ഉണ്ടാക്കാൻ 4 ഗ്ലാസ് അരിപ്പൊടി, 1 ഗ്ലാസ് പൊരികടലപ്പൊടി, 1 ഗ്ലാസ് കടലമാവ്, 1 ഗ്ലാസ് ആവശ്യത്തിനുള്ള ഉപ്പ്, 2 സ്പൂണ് ചുവന്ന മുളക് പൊടി, 2 സ്പൂണ് ഉപ്പും മുളക് പൊടിയും നമ്മുടെ ഇഷ്ടത്തിന് ചേർത്താം. 50 ഗ്രാം ഓയിൽ, 2 എണ്ണയെ ചൂടാക്കാൻ വയ്ക്കുക. ഈ മാവിന് എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യണം. നാഴിയിൽ എണ്ണ പുരട്ടി ഈ ചൂടായ എണ്ണയെ, എണ്ണ നന്നായി ചൂടാകണം. എന്നിട്ട് അതിനെ എടുത്ത് മാവിൽ ഒഴിക്കാം. എന്നിട്ട് ഒരു കയ്യിൽ കൊണ്ട് എണ്ണ ഈ മാവിനെ നല്ലപോലെ മിക്സ് ചെയ്യാം. എണ്ണ ചൂടുണ്ടല്ലോ. നല്ലപോലെ മാവിൻ്റെ ചൂട് അറിയ പിന്നെ കൈകൊണ്ട് നല്ലപോലെ ഇളക്കി നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം കായം വെള്ളത്തിൽ വെള്ളമൊഴിച്ച് കുതിർത്തി ഇതിലൊഴിക്കാം. കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ച് മാവ് കുഴക്കണം. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിക്കണം, ഒന്നിച്ച് ഒഴിക്കരുത്. നമ്മളെങ്ങനെയാണോ ചപ്പാത്തി മാവ് കുഴക്കുക അതേപോലെ. നോക്കൂ, ഇത്ര ഭംഗിയായിട്ടാണ് മാവ് കിട്ടിയിരിക്കണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് നമ്മൾ നാഴിയിലിട്ട് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. ചൂടായ എണ്ണയിൽ ഇതിങ്ങനെ ഇങ്ങനെ പിഴിയാം. ഓമപ്പൊടി നമ്മൾ ഡയറക്റ്റ് ആണല്ലോ എണ്ണയിൽ പിഴിയുന്നത്, അതേപോലെ ഇതിനെയും ഡയറക്റ്റായിട്ട് എണ്ണയിൽ പിഴിയാം. നൊര കമ്മിയാകുമ്പോൾ, ബബിൾസ് വരുന്നത് കമ്മിയാകുമ്പോൾ തിരിച്ചിടാം. നൊരയെല്ലാം നിന്ന് കഴിഞ്ഞു. അപ്പോൾ ഈ നൊര നിന്നാൽ നമുക്കത് കോരിയെടുക്കാം. ഒരു പ്രാവശ്യം കൂടി ഞാൻ കാണിക്കാം എങ്ങനെയാണ് പിഴിയണമെന്ന്. നോക്കുള്ളൂ എത്ര നല്ല രസമാണ്. നൊര നിന്ന ശേഷം നമുക്ക് തിരിച്ചിടണം. ഇതും പാകമായി കഴിഞ്ഞു. ഇതിനെയും കോരിയെടുക്കാം. ഇതിനെ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. റിബൺ മുറുക്ക് റെഡി.